ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 13ാമത്തെ ദിവസത്തിലേക്ക് വന്നിരിക്കുന്നു. ക്ഷേത്രജ്ഞ യോഗം, പ്രകൃതി പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അപ്പൊ നമ്മള് 18 അധ്യായങ്ങളെ 3 വിഭാഗമായിട്ട് തിരിക്കുമ്പോൾ ആദ്യത്തെ കർമ്മയോഗം, പിന്നത്തെ ഭക്തിയോഗം, അത് രണ്ടും നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ജ്ഞാനയോഗത്തിലേക്കാണ് കടക്കുന്നത്. അപ്പൊ ആദ്യം കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തന്നു, കർമ്മയോഗം. അത് കഴിഞ്ഞ് ഭക്തിയോഗം പറഞ്ഞു അല്ലേ? ഇന്നലെ പറഞ്ഞു ഭഗവാന്റെ പ്രിയങ്കര ഭക്തനാവാൻ എന്തൊക്കെ വേണം എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ? അപ്പോ സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് ശ്രേഷ്ഠമായ ഭക്തിയോഗമാണ്. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ട് ജപം, പൂജ, ശാസ്ത്ര പഠനം ഇവയൊക്കെ ചെയ്ത് ഭക്തിയോഗത്തിലേക്ക് വരാം. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് വരാം. എല്ലാ കർമ്മ ഫലങ്ങള് കൃഷ്ണ അർപ്പണമായിട്ട് കർമ്മഫലത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം അല്ലെ? ഒരു ഭക്തൻ ഉണ്ടായിരിക്കേണ്ട ഗുണഗണങ്ങള് അതൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ഭക്തന്മാരിലാണ് ഭഗവാന് ഏറ്റവും പ്രിയം ഉണ്ടാവുക. പിന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി നമ്മൾ അല്ലെ? നമ്മുടെ സംരക്ഷണം പിന്നെ ഭഗവാനാണ് ഏറ്റെടുക്കുക. അപ്പൊ ഇന്നത്തെ അധ്യായം എന്ന് പറഞ്ഞ അതില് പ്രകൃതി പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് അർജുനൻ ഇച്ഛിക്കണതാണ്. ഭഗവാൻ അതിന് മറുപടി പറയുന്നതാണ്. അപ്പൊ ജ്ഞാനം വേണം അല്ലെ? ഭക്തി ചെയ്യാൻ ഭഗവാനെ കുറിച്ച് എത്രത്തോളം അറിയണോ അത്ര നമ്മൾ ഭഗവാനിൽ ആകൃഷ്ടരാകും. അത്രയും ഭക്തിയിൽ നമ്മൾക്ക് ഉയരണമെന്ന് തോന്നും. അതിനു വേണ്ടിയാ വീണ്ടും ജ്ഞാനയോഗം ഇവിടെ 6 അധ്യായങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. 1ാമത്തെ ശ്ലോകം. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ച് എല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ജ്ഞേയം എന്ന് പറഞ്ഞാല് ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്നാണ്. അതൊക്കെ എനിക്ക് അറിയണം. എന്താണ് എല്ലാവരെയും ഭഗവാനിലേക്ക് നയിക്കുന്നത് അവരവരുടെ ഓരോ സാഹചര്യങ്ങളാണ് അല്ലെ?
പല സാഹചര്യങ്ങൾ ഉണ്ടാവാം. ദുഃഖമോ ധനേച്ഛയോ അറിവിന് ആഗ്രഹമോ ജിജ്ഞാസയോ അതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ, ഒരു ഭക്തൻ സുകൃതികള് അങ്ങനെ ഭഗവാനിലേക്ക് വരും. നമ്മളിപ്പോ ഭഗവാന് പ്രിയങ്കരരാവാനുള്ള ആ പ്രയത്നത്തിലാണ് നമ്മളുള്ളത്. അതിനിടയ്ക്കാണ് ഈ വേറെ പുതിയ വാക്കുകൾ, ഇതുവരെ ശരീരം അതല്ലെങ്കിൽ ആത്മാവ് എന്നൊക്കെ പറഞ്ഞതിനെ മറ്റൊരു പേരിട്ട് വിളിക്കുകയാണ് ഇപ്പോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം. ഇപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിലുടനീളം നമുക്ക് പഠിക്കാനുള്ളത് എന്ന് പറഞ്ഞു. എന്തൊക്കെയാണത്? ജീവാത്മാവ്, പരമാത്മാവ്, കാലം, കർമ്മം, ഭൗതിക പ്രകൃതി, അങ്ങനെയുള്ള 5 വിഷയങ്ങളാണ് ഭഗവത്ഗീതയിലുടനീളം നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്ന് നമ്മൾ മുമ്പേ ഏറ്റവും 1-ാമത്തെ അധ്യായത്തിലും കണ്ടിട്ടുണ്ട്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ എന്താണ് ക്ഷേത്രം? നമ്മുടെ ഈ ഓരോരുത്തരുടെയും ഓരോ ജീവികളുടെയും ശരീരത്തിനെ ക്ഷേത്രം എന്നാ പറയാ. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. അതായത് ഇപ്പൊ ഈ ക്ഷേത്രത്തിനെ ആരാ അറിയണേ? നമ്മുടെ ആത്മാവിനെ അറിയാം അല്ലെ, നമ്മുടെ ശരീരത്തിനെ കുറിച്ച്. അപ്പൊ ആ ക്ഷേത്രത്തെ അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ഈ ഓരോ ശരീരം കിട്ടുമ്പോഴാണ് ആത്മാവ് പ്രവർത്തിക്കുന്നത്. അതിനനുസരിച്ച് ഇപ്പൊ ഒരു നായയുടെ ശരീരം കിട്ടിയ അതേ രീതിയില്, ഒരു പന്നിയുടെ ശരീരമാണെങ്കിൽ അതിന് യോജിച്ച തരത്തില്, മനുഷ്യന്റെ ശരീരം കിട്ടുമ്പോ അതിന് യോജിച്ച തരത്തില് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് എന്ന് പറഞ്ഞു. ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് എല്ലാ ഗുണങ്ങളും ഉണ്ട്. ഭഗവാനോട് തുല്യമായിട്ടുള്ള ഗുണങ്ങള് ക്വാളിറ്റീസിലൊക്കെ സെയിം ആണ്. ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്, അത്രയേ ഉള്ളൂ. പക്ഷെ എല്ലാ ദൈവിക ഗുണങ്ങളും നമ്മളിലുണ്ട്. പക്ഷേ അതെങ്ങനെയാ ഇല്ലാണ്ടാവണേ? നമ്മൾ ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ നമുക്ക് എന്താ തോന്നണേ? നമ്മൾ ഓരോ ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തില് അല്ലെ അധീനതയിൽ വന്നിട്ട് നമുക്ക് ഓരോ കർമ്മങ്ങള് അതിനനുസരിച്ച് ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അപ്പോഴാണ് അങ്ങനെ ഓരോരുത്തരുടെയും ഗുണങ്ങള് കർമ്മ അനുസരിച്ചാണ് എത്ര ഏത് തരത്തിലുള്ള കർമ്മവേദി അയാൾക്ക് ലഭിക്കും എന്നുള്ളത് തീരുമാനിക്കണത്. നമ്മളുടെ കർമ്മഫലവും ആഗ്രഹവും അനുസരിച്ച് ഭഗവാൻ ഒരു കർമ്മവേദി നൽകുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു, നല്ല കർമ്മങ്ങളും നന്മകളൊക്കെ ചെയ്യണവരാണെങ്കിൽ ഇപ്പോഴത്തേതിലും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശരീരമായിരിക്കും, കർമ്മവേദി ആയിരിക്കും നമുക്ക് ലഭിക്കുക അടുത്തത്. അതല്ല നേരെ തിരിച്ചാണെങ്കിലോ, ഇപ്പൊ മനുഷ്യനായിട്ട് ഇരിക്കണു നമ്മള്, ഇതിനേക്കാളും മോശമായിട്ടുള്ള നീചമായിട്ടുള്ള ഒരു ശരീരം, ഒരു യോനിയിലേക്കായിരിക്കും നമ്മൾ ചിലപ്പോൾ മാറുക. അതൊക്കെ നമ്മളുടെ ആ ഗുണം കർമ്മം ഒക്കെ അനുസരിച്ചാണ് ഉണ്ടാവുക. ആഗ്രഹം ഒക്കെയും വേണം നമ്മുടെ. അപ്പോൾ അവസാനം കാലത്ത് നമുക്ക് എന്തിലാണോ ഭാവന ചെയ്യാൻ പറ്റണേ അതിനനുസരിച്ചാണ് നമ്മൾ പഠിച്ചു അല്ലെ. അവസാനം ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നമുക്ക് ശരീരം ത്യജിക്കാൻ സാധിച്ചാല് ഭഗവാന്റെ ഭാവത്തില് നമ്മൾ എത്തും എന്ന് നമ്മൾ മുമ്പ് പഠിച്ചു. അപ്പോൾ ഈ പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കും തോറും അതിനനുസരിച്ച് കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ആ കർമ്മ എന്താ പറയാ, കർമ്മ അക്കൗണ്ട് ഉണ്ട്, കാർമിക് അക്കൗണ്ടിലേക്ക് വരും അല്ലെ. ഗുണങ്ങള്, പുണ്യങ്ങള്, അതല്ലെങ്കിൽ പാപങ്ങള് അല്ലെങ്കിൽ ദോഷങ്ങള് ഒക്കെ ഇങ്ങനെ അക്കൗണ്ടിൽ കൂടി വരണേനനുസരിച്ചാണ് ഒരു പ്രവർത്തന മണ്ഡലം, അതായത് ശരീരം നമുക്ക് അടുത്തതായിട്ട് ലഭിക്കാൻ പോകുന്നത്. നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിട്ട് ഗൗരവത്തിലിരിക്കണം അല്ലെ. ഇപ്പൊ നമുക്കൊരു ചാൻസ് ആണ്. നന്മയിലേക്ക് പോകണോ അതോ ഇനി അധപ്പതിച്ചു പോകണോ, അതൊക്കെ നമ്മുടെ കയ്യിലാണ്. നമുക്ക് തീരുമാനിക്കാം അല്ലെ. ഈ ജന്മം ഭഗവത് സേവനം ചെയ്ത് ഈ ജന്മം സഫലമാക്കിയാല് നമുക്ക് അടുത്തത് ഒരു ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം കിട്ടും.
ഈ ജന്മത്തിൽ തന്നെ ഭഗവാനിലേക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടായില്ലെങ്കിലും നമുക്ക് മേന്മയുള്ളൊരു ജന്മം അടുത്തതായിട്ട് കിട്ടും. അതിൽ നമുക്ക് ഭഗവത് സേവനം ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനും പറ്റും. അപ്പൊ ചില പേർക്കൊക്കെ ഈ ജന്മത്തിൽ തന്നെ ഭഗവത് പ്രാപ്തി സാധിച്ചേക്കാം. അതൊക്കെ ഓരോരുത്തരുടെ തലം അനുസരിച്ചാണ്. നമ്മളിപ്പോ എവിടെയാണ് നിക്കണേന്ന് നമുക്ക് അറിയില്ല. ഭക്തിയുടെ പല തലങ്ങളുണ്ട്, നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോ അതിനനുസരിച്ച് നമ്മളുടെ നില, നമ്മളുടെ സ്റ്റാറ്റസ് ഇപ്പൊ എവിടെയാണ് നമുക്ക് അറിഞ്ഞുകൂടാ. ഏറ്റവും ലോവർ ലെവലിലാണോ നമ്മൾ എന്ന് അറിയില്ല. അപ്പോ നമ്മളെ ഏറ്റവും ഉയർന്ന് പോകാൻ നമുക്ക് ഈ ജന്മം തന്നെ സാധിച്ചാല് അത് നല്ലതാണ്. അതല്ലെന്നുണ്ടെങ്കിലും ഒരു മേന്മയുള്ള ജന്മമെങ്കിലും അടുത്ത തവണ അടുത്ത ജന്മത്തിൽ ഉണ്ടാവാൻ ഭഗവാൻ നമ്മൾക്ക് എന്താ പറയാ അനുവദിച്ചു തരും. അങ്ങനെയുള്ള നമുക്കൊരു അനുഗ്രഹം ഉണ്ടാവും ഭഗവാന്റെ. ഈ ജന്മത്തിൽ നമ്മൾ ഭഗവാനെ അറിയാൻ ശ്രമിക്കണം. ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് നമ്മൾ ഭഗവത് പ്രാപ്തിക്കായിട്ട് പ്രയത്നിക്കണം. അപ്പോഴാണ് നമുക്ക് അടുത്ത ജന്മത്തില് ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതം ഉണ്ടാവുക. രണ്ടാമത്തെ ശ്ലോകം ഭഗവാൻ ഉത്തരം പറയാണ്. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും. ഭഗവാൻ പറഞ്ഞതാണ് അല്ലെ, നമ്മൾ മുമ്പും പറഞ്ഞു. അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാല് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിനെ ശരിയായിട്ട് അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ. അതായത് ആത്മാവ്, ജീവൻ, സത്ത, അവബോധം എന്നൊക്കെ പല പേരുകളിൽ പറയാം. അതിനെ ഇവിടെ ഈ അധ്യായത്തിൽ ഇപ്പോൾ ക്ഷേത്രജ്ഞൻ എന്നാണ് പുതിയൊരു പേരാ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ശരീരത്തിനെ ക്ഷേത്രം എന്നാണ് ഇവിടെ പറയണത്. ആ ശരീരത്തെ അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ എന്നും പറയും. അപ്പൊ ഇവിടുത്തെ പിക്ചർ കുറച്ച് സാരവത്തായ ഒരു ചിത്രമാണിത്. അപ്പൊ നമ്മള് ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, അന്തര്യാമിയായിട്ട്. അല്ലെ, പരമാത്മാവ് ഇവിടെ നമ്മൾ പറഞ്ഞു. ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണു പരമാത്മ രൂപേണ ഓരോ ശരീരത്തിന്റെയും ഉള്ളിലുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ അതിനെ പിക്ചറൈസ് ചെയ്തിട്ട് ഇവിടെ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ രണ്ട് പക്ഷികളുണ്ട്. ഒരു മരത്തിൽ ഫലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പക്ഷി വെറുതെ സാക്ഷി പോലെ മൗനിയായിട്ട് ഇരിക്കണു. ഒരു പക്ഷിയാണെങ്കിൽ ചിറകുകളൊക്കെ വിടർത്തിയിട്ട് ഈ ഫലങ്ങളൊക്കെ കഴിച്ച് ആസ്വദിച്ച് ഒക്കെ മറ്റേ കൊമ്പിലേക്ക് ചാടും, ഈ കൊമ്പിലേക്ക് ചാടും, വേറൊരു പഴം കഴിക്കും. അങ്ങനെ. അപ്പൊ ഇത് നമ്മളാണ്. നമ്മുടെ ജീവാത്മാവ് എങ്ങനെയാ ചെയ്യണേന്നറിയോ? ഒരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവാത്മാവ് അതിൽ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ഈ ഭൗതികതയിൽ ഇങ്ങനെ വ്യവഹരിക്കും. അപ്പോ ഭൗതികതയിൽ ഈ പഴങ്ങൾ തിന്നാന്ന് പറഞ്ഞാൽ പല പല കർമ്മങ്ങൾ ചെയ്യാം. നല്ലതോ ചീത്തതയോ ഒക്കെ ആയിട്ടുള്ള കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം കിട്ടാം. അങ്ങനെ താഴ്ന്ന കൊമ്പിലേക്ക് പോകാം, മുകളിലെ കൊമ്പിലേക്ക് ആവാം ചിലപ്പോ പോകുന്നത്. അപ്പൊ ഇതെല്ലാം അറിയുന്നത് ആരാ? പരമാത്മാവായിട്ടുള്ള ഈ പക്ഷിയാണ് അറിയുന്നത്. ഇത് ജീവാത്മാവാണെങ്കിൽ ഇത് പരമാത്മാവാണ്. പരമാത്മാവ് ഒന്നും ചെയ്യണില്ല, സാക്ഷി രൂപേണ ഇരിക്കണേ ഉള്ളൂ. അപ്പോഴ് നമ്മള് നമ്മള് ആരും കാണില്ല എന്ന് വിചാരിച്ചാലും നമ്മുടെ അന്തര്യാമിയായിട്ട് പരമാത്മാവ് ഉണ്ട്. നമ്മൾ ചെയ്യുന്നത് എന്തിന്? നമ്മൾ ചിന്തിക്കുന്ന കാര്യം പോലും അറിയാൻ പറ്റും അല്ലെ? അങ്ങനെ ആ പരമാത്മാവിന് അറിയാം നമ്മൾക്ക് അർഹമായത് എന്താണോ അതാണ് അടുത്ത നെക്സ്റ്റ് ലൈഫ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോ അതാണ് ഈ കർമ്മഫലങ്ങൾ ഉണ്ടാക്കി. ഈ കർമ്മഭൂമിയാണ് അല്ലെ ഈ ഭൂമി എന്ന് പറയണത്. ഭൗതിക ലോകം എന്ന് പറയണത് കർമ്മഭൂമിയാണ്. ഇവിടെ കർമ്മങ്ങൾ ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ല. ഒരു ശരീരം എടുത്തിട്ട് വന്നു കഴിഞ്ഞാല് പിന്നെ കർമ്മം ചെയ്യാതെ പറ്റില്ല. അപ്പോ നല്ലതോ ചീത്തയോ ആയിട്ടുള്ള കർമ്മങ്ങൾ, അതായത് ഈ ഫലമൊക്കെ കൊത്തി കൊത്തി തിന്നും. പിന്നെ ഓരോരോ കൊമ്പുകളിൽ ചാടി ചാടി നടക്കും അല്ലെ? അപ്പൊ താഴ്ന്ന യോനികളിൽ ജന്മം കിട്ടും. ചിലപ്പോ ഉയർന്ന യോനിയിലാവും ജന്മം കിട്ടുക. കഴിഞ്ഞ ജന്മം നമ്മൾ ചിലപ്പോ ഒരു പശുവോ എന്തെങ്കിലും ഒക്കെ ആയിരുന്നിരിക്കാം. ഈ ജന്മം നമുക്ക് മനുഷ്യ ശരീരം കിട്ടി. ഇനി അടുത്ത ജന്മോ നമ്മൾ ചിലപ്പോ കോഴിയോ പുഴുവോ എന്താണോ അറിയില്ല ആവാൻ പോകുന്നത്. അപ്പോ അതൊക്കെ നമ്മുടെ കർമ്മഫലം അനുസരിച്ചാണ്. ഭഗവാൻ ഇവിടെ പരമാത്മാവായിട്ട് ഓരോ പ്രവൃത്തിയും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ.
അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനം അനുസരിച്ചുള്ള ഒരു ശരീരം തന്നെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ എന്ത് വേണം? കോഷ്യസ് ആയിരിക്കണം, അല്ലെ? ഭഗവത് സേവന നിരതരാവണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ശാസ്ത്രജ്ഞാനമൊക്കെ നേടണം, അല്ലെ? അതിനൊരു ഗുരു വേണമെങ്കിൽ ആ ഗുരുവിനെ സമീപിച്ച് വേണ്ട ജ്ഞാനം നേടുക. എന്നിട്ട് എല്ലാം പറയുന്നത്, എല്ലാ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളും പറയുന്നത് പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാനെ ഭജിക്കണം എന്ന് തന്നെയാണ്. ആ ഭഗവത് അംശമായിട്ടുള്ള നമ്മള് ആ ഭഗവാനിലേക്ക് ചേരാനുള്ള ആ മാർഗം, അതിൽ പ്രയത്നിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും പറയുക. അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോ പരമാത്മാവ് അതൊക്കെ കാണുന്നുണ്ട്, അല്ലെ? അപ്പൊ പരമാത്മാവ് അതിന് തക്ക ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ക്ഷേത്രം നമുക്ക് അടുത്ത ജന്മത്തിൽ തരും. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ മുമ്പ് കണ്ടതാ, അല്ലെ? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ, അങ്ങനെ 3 തരത്തിലാണ് സാക്ഷാത്കാരം നടക്കുന്നത്, അല്ലെ? റിയലൈസേഷൻ നടക്കുന്നത് 3 തരത്തിലാണ്. അപ്പോ ജ്ഞാനികളൊക്കെ എങ്ങനെയാ? ഈ ബ്രഹ്മജ്യോതിസിനെയാണ് ആരാധിക്കുന്നത്. അവരുടെ സങ്കല്പത്തില് ഭഗവാൻ എന്ന് പറയണത് ഒരു എനർജിയാണ്, ഒരു പ്രകാശമാണ്. അതല്ല, പിന്നെ വേറൊരു കൂട്ടര് കുറച്ചും കൂടെ അറിയണവര് എന്താ ചെയ്യാ? ധ്യാനിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് അടുക്കാൻ ശ്രമിക്കും. അപ്പൊ ആ ധ്യാനത്തിലൂടെ ഈ പരമാത്മാവ്, ചതുർഭുജധാരിയായിട്ടുള്ള ആ പരമാത്മാവിനെയാണ് ധ്യാനിച്ച് കണ്ടെത്തുന്നത് അവര്. എന്നാ ഭക്തൻ ഒരു ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനെയാണ് അവര് സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതാ ഇവിടെ 3 കൊടുത്തിട്ടുള്ളത്. 3-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. പറഞ്ഞു, നമ്മുടെ ജീവാത്മാവിന് നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രമാണ് അറിയുക. എന്നാ എല്ലാവരുടെയും ഉള്ളിൽ വാഴുന്ന ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. ആ പരമാത്മാവിന് എല്ലാ ക്ഷേത്രത്തെയും കുറിച്ചുള്ള അറിവുണ്ട്. അപ്പോ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിനെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് നമ്മൾ അറിയണം. ആ അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയണേ. അതാണ് ഇവിടെ ഭഗവാന്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം, അല്ലെ? നമ്മളുടെ ജീവാത്മാവിന് നമ്മുടെ ഒരു ശരീരം മാത്രമാണ് അറിയുക. എന്നാ പരമാത്മാവായി എല്ലാ ശരീരത്തിനകത്തും വാഴുന്ന ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും നല്ലതുപോലെ അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഹരേ കൃഷ്ണ, അല്ലേ? ഭഗവാന് എല്ലാവരെ കുറിച്ചും എല്ലാം അറിയാം. ഇനി 6-7 ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മുടെ ഈ ക്ഷേത്രം എന്ന് പറയണ ഈ നമ്മുടെ ശരീരം എന്തൊക്കെ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് അത് നമുക്കൊന്ന് നോക്കണം. 5 മഹാഭൂതങ്ങള് എന്ന് വെച്ചാൽ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറഞ്ഞാല് ആകാശം, അഗ്നി, വായു, ഭൂമി, ജലം, അങ്ങനെയുള്ള പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത എന്ന് പറഞ്ഞാൽ ഈ ത്രിഗുണങ്ങളാണ്. അവ്യക്തതയിലുള്ള ത്രിഗുണങ്ങള് പ്രധാന എന്നും പറയും അതിന്. പിന്നെ 10 ഇന്ദ്രിയങ്ങള്, അതായത് 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും, അങ്ങനെ 10 ഇന്ദ്രിയങ്ങള്. പിന്നെ മനസ്സ് എന്ന് പറഞ്ഞാൽ അന്തരേന്ദ്രിയമായിട്ട് തന്നെയാ. ഒരു ഇന്ദ്രിയം, 11ാമത്തെ ഇന്ദ്രിയം, അതല്ലെങ്കിൽ അന്തരേന്ദ്രിയം ഉള്ളിൽ ഉള്ള, അങ്ങനെ പറയും. പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അതെന്താ? രൂപം, ഗന്ധം, രസം, അതൊക്കെ, ശബ്ദം, അങ്ങനെയുള്ളത്. അതാണ് 5 ഇന്ദ്രിയ വിഷയങ്ങള്. പിന്നെ രാഗദ്വേഷങ്ങള്, ഇഷ്ടം, അനിഷ്ടം, അങ്ങനെയുള്ളത്. സുഖദുഃഖങ്ങള്, സമദൃഷ്ടി എന്ന് പറഞ്ഞാൽ സമഭാവന, ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ 1ാമതായിട്ട് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങള്. പിന്നെയോ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്, അതൊക്കെ. അപ്പൊ 8 എണ്ണായി, അല്ലേ? 8 എണ്ണായി.
പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ 5. അടുത്തതായിട്ട് ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ. അപ്പൊ വീണ്ടും 10ആയി. ഇനി ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5. അതേതാ? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പോ എത്ര എണ്ണായി? 24ആയി. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന 24 ചേർന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ക്ഷേത്രം ഉണ്ടാവുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ആദ്യം പഞ്ചമഹാഭൂതങ്ങള്. അത് സ്പ്ലിറ്റ് ആയിട്ട് എഴുതിയാലും കുഴപ്പമില്ല. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന് എഴുതാം. അതല്ലെങ്കിൽ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് എഴുതിയാലും കുഴപ്പമില്ല. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, ത്രിഗുണങ്ങള്, അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ മനസ്സ്, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന 5. അത് കൂടണം. 24 ഘടകങ്ങൾ. അതാ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ജ്ഞാനയോഗമാണ് അല്ലെ? അപ്പൊ ജ്ഞാനം സമ്പാദിക്കണം. ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിയാൽ നമുക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റും അല്ലെ? സാക്ഷാത്കാരത്തിന് നല്ലതാണ്. അപ്പൊ അതിന് എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് വേണം? അതാ ഇവിടെ പറഞ്ഞു തരുന്നത്. വിനയം വേണം. ഇപ്പൊ അർജുനൻ ഭഗവാനിൽ ശരണാഗതി ചെയ്തപ്പോ തേരിൽ നിന്ന് ഇറങ്ങി താഴെ മുട്ടുകുത്തി ഇരുന്ന് ഭഗവാനെ പ്രണമിക്കുന്നുണ്ട്. അത്ര വിനയത്തോടെ വേണം ഒരു ഗുരുവിനെ സമീപിക്കുമ്പോൾ അല്ലെ? ഗർവമില്ലായ്മ എന്ന് വെച്ചാൽ അഹങ്കാരം ഒന്നും ഇല്ലാത്ത, അസൂയയില്ലാതെ. അഹിംസ നമുക്കറിയാം. ഉറുമ്പിനെ, ഈച്ചയെ കൊല്ലാതിരിക്കലും മാത്രമല്ല, മറ്റ് ഒരു ജീവികളുടെയും ഉന്നതിയെ തടസ്സപ്പെടുത്താതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് അഹിംസ. ക്ഷമ എന്ന് നമുക്കറിയാം അല്ലെ? ക്ഷമിക്കണം. ലാളിത്യം നമുക്കറിയാം. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കല്, അത് ജ്ഞാനം നേടാൻ ഒരു ഗുരു ആവശ്യമാണ്. പിന്നെ ശുചിത്വം. ശുചിത്വം 2 തരമുണ്ട്. ബാഹ്യമുണ്ട്, ആഭ്യന്തരമുണ്ട്. ബാഹ്യ ശുചിത്വം നമുക്ക് കണ്ണുകൊണ്ട് നോക്കിയാൽ അറിയാലേ, ശുചിയായിട്ട് നടക്കും നമ്മള്. പിന്നെ ആഭ്യന്തര ശുചിത്വം എങ്ങനെയാ? നാമജപത്തിലൂടെ നമുക്ക് കിട്ടും അല്ലെ? ഭഗവത് സ്മരണയിലൂടെയൊക്കെ നമ്മളുടെ ചിത്തം ശുദ്ധമാവും. പിന്നെ സ്ഥൈര്യം, സ്ഥിരത അല്ലെ? ഇന്നിപ്പോ 10 മാല ജപിച്ചു, നാളെ ജപിക്കില്ല. അങ്ങനെയല്ല, സ്ഥിരത ഉണ്ടാവണം. പിന്നെ ആത്മസംയമം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു മിതത്വം പാലിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ സുഖവും ദുഃഖത്തിലൊക്കെ സുഖത്തിലൊക്കെ വല്ലാണ്ട് ഇങ്ങനെ വികാരഭരിതരാവുക, അങ്ങനെയൊന്നും വേണ്ട. ഇന്ദ്രിയ വിഷയങ്ങളില് അനാസക്തി. പലതും ഉണ്ടാവില്ലേ? നല്ല നല്ല കാഴ്ചകൾ ഉണ്ടാവും, നല്ല നല്ല രുചികരമായത് ഉണ്ടാവും. അപ്പൊ അതിലൊന്നും ഒരു അധിക ആസക്തി വേണ്ട. മിഥ്യാഹങ്കാരമില്ലായ്മ, ഞാൻ വലിയതാ, കേമന എന്നൊക്കെയുള്ള ഭാവം. പിന്നെ ജനന, മരണം, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം ഉണ്ടാവണം. അതൊക്കെ എല്ലാവർക്കും വരുന്നതാ അല്ലെ? ജന്മ, മൃത്യു, ജര, വ്യാധി, ഇതൊന്നും ഒഴിവാക്കാൻ ആർക്കും സാധ്യമല്ല. പിന്നെ എന്തിനാ ദുഃഖിച്ചിട്ട് കാര്യം അല്ലേ? ഇപ്പൊ വൈരാഗ്യം വേണം. എന്ന് വെച്ചാ രാഗം, ഒന്നിനോടും വല്ലാതെ ഉള്ള ഒരു അറ്റാച്ച്മെന്റ് വേണ്ട. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അപ്പൊ എല്ലാത്തിൽ നിന്നും മുക്തി എന്ന് പറഞ്ഞാൽ അവരെ നോക്കാതിരിക്കല്ല, പക്ഷെ അവരോട് എല്ലാ ചുമതലയും ചെയ്യുമ്പോഴും അവരിൽ ആസക്തരാവാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കണം. സുഖദുഃഖങ്ങളിലെ അക്ഷോഭ്യത. എന്നിൽ ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി ഉണ്ടാവണം. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ചിലവർക്കുണ്ട് ഒറ്റയ്ക്കൊക്കെ പേടിയാ അല്ലെ? ഒറ്റയ്ക്ക് ഇരിക്കണം. അപ്പോഴാ നമുക്ക് അധികം ചിന്തകളൊന്നും ഇല്ലാതെ ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കാൻ സാധിക്കുക. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. നമ്മളിവിടെ മനുഷ്യ ജന്മം കിട്ടി വന്നിരിക്കുന്നത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് അല്ലെ? നമ്മളുടെ ലക്ഷ്യം അതാണ് എന്നറിയണം. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ. പരമസത്യമായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് അന്വേഷിച്ചറിയാൻ പഠിക്കാൻ ശ്രമിക്കണം. ഇതൊക്കെ ഈ മോളിൽ പറഞ്ഞതൊക്കെ ജ്ഞാനമാണ്. ഇതല്ലാതെ ഉള്ളതോ അതെല്ലാം അജ്ഞാനമാണ് എന്നും ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ ചെയ്യണത്. അപ്പോ ജ്ഞാനം ആർജിക്കണം എന്ന ആഗ്രഹമുള്ളവര് എന്തൊക്കെ ഈ ക്വാളിറ്റീസ് ഒക്കെ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഇതല്ലാതെ എന്തെങ്കിലുമൊക്കെ
നമ്മുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കുകയും വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ കാണിച്ചത്? ജന്മ, മൃത്യു, ജര, വ്യാധി അല്ലെ? 4 നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാ. ജനനം, മരണം, അതുപോലെ പ്രായമാവാതിരിക്കുവോ അല്ലെ? പിന്നെ വ്യാധികള്, പല പല അസുഖങ്ങളൊക്കെ ചിലപ്പോ പിടിപെടാതിരിക്കില്ല അല്ലെ? അതൊന്നും പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതൊക്കെ വന്നു തന്നെ തന്നെ ചെയ്യും. ഇപ്പൊ ഇവിടെ നോക്കൂ, വലിയ ഫിലിം സ്റ്റാർ ആയിരുന്നു അല്ലെ? കാലം ചെന്നപ്പോ എങ്ങനെയായി അല്ലെ? ഇത്രയേ ഉള്ളൂ അല്ലെ? ശരീരത്തിന്റെ ഒക്കെ കാര്യം ഇത്രയേ ഉള്ളൂ. എന്നാൽ ആത്മാവിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കേണ്ടത് അല്ലെ? അപ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് ചേരാൻ പറ്റുള്ളൂ. ശരീരത്തിനെ പരിപോഷിപ്പിച്ച് നടന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അതാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആഭ്യന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. എല്ലാ മനോമാലിന്യങ്ങളും മാറണമെന്നുണ്ടെങ്കിൽ നാമജപമാണ് അതിനുള്ള മാർഗം. അതാ ഇവിടെ ഭഗവാൻ പറഞ്ഞു തന്നത്. 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നാലോ ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല എന്നാ പറയണേ. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ ഒന്നിനോടും ആസക്തിയില്ല. അനാസക്തനായിട്ടാണ് ഭഗവാൻ ഉള്ളത്. ഭഗവാൻ ത്രിഗുണങ്ങൾക്കൊക്കെ അതീതനാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ഭഗവാനാ. പക്ഷേ ഭഗവാൻ ത്രിഗുണാതീതനാണ്. അങ്ങനെ വേണം നമ്മളെ ആ ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ച് മനസ്സിലാക്കാൻ. ഭഗവാന് ഇന്ദ്രിയങ്ങളുടെ ആവശ്യം തന്നെയില്ല. ഭഗവാന് ഏത് പ്രവൃത്തി ചെയ്യാനും ഒരു ഇന്ദ്രിയങ്ങളും വേണ്ട. നമുക്ക് കണ്ണുകൊണ്ടേ കാണാൻ പറ്റൂ, ചെവി കൊണ്ടേ കേൾക്കാൻ പറ്റൂ അല്ലെ? ആ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. അതുകൊണ്ടാ ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നത്. അപ്പോ ഭഗവാൻ ത്രിഗുണങ്ങൾക്കൊക്കെ അതീതനാണ്. നമ്മൾ ത്രിഗുണങ്ങൾക്ക് അധീനരാ അല്ലെ? അതുപോലെ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നതും ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ ഒന്നിനോടും ഒട്ടലില്ല. നമ്മളോ വീട് അല്ലെ, കുടുംബം, കുട്ടികള് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വലിയ ആസക്തിയാ അതിനോടൊക്കെ. ജീവസത്തകളുടെ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. എന്നാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളോ അത് സ്പിരിച്വൽ സെൻസസ് ആണ്, അഭൗതികങ്ങളാണ്, മാലിന്യം തീണ്ടാത്തവയാണ്. ജീവികളുടെ ഹൃദയത്തിൽ കുടികൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്തും ഭഗവാൻ അറിയുന്നുണ്ട്. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാവരെ കുറിച്ചും ഭഗവാൻ അറിയുന്നുണ്ട്. 18ാമത്തെ ശ്ലോകം. ജ്യോതിഷാമഭിത ജ്യോതി തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഭഗവാനാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ് എന്ന് പറഞ്ഞ സൂര്യചന്ദ്രന്മാർക്ക് അല്ലെ, അഗ്നിക്ക് ഒക്കെ ശക്തി കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഊർജവും വെളിച്ചവും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. എല്ലാം ഭഗവാനാണ് അല്ലെ? ഈ ഭഗവാൻ വന്നു കഴിഞ്ഞ ഭഗവാനിൽ നിന്ന് തന്നെ ഈ ബ്രഹ്മജ്യോതിസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അവ്യക്തമായിട്ട് നിൽക്കുകയാണ് ഭഗവാൻ. എല്ലാവരുടെയും പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്.
അപ്പൊ അറിവ് എന്താണ്? ഭഗവാനെ അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും, അല്ലെ? ജ്ഞാനഗമ്യം എന്ന് പറഞ്ഞ അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ആ ഭഗവാനെ തന്നെയാണ് നമ്മൾ അറിയേണ്ടത്. എല്ലാ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഭഗവത്ഗീതയും എല്ലാം നമുക്കതാ പറഞ്ഞു തരുന്നത്. ഭഗവാനെ നല്ലതുപോലെ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ ജ്യോതി സ്വരൂപനായതിനാല് തന്നെ ആധ്യാത്മിക സാമ്രാജ്യത്തില് സൂര്യചന്ദ്രന്മാരുടെ ഒന്നും ആവശ്യമില്ല. അവിടെ എത്താൻ ഉത്സുകരായാൽ അവർക്ക് സർവഭൂത ഹൃദയസ്ഥനായ പരമാത്മാവ് തന്നെയാണ് ജ്ഞാനം നൽകുന്നത്. സർവഭൂതങ്ങളുടെയും യജമാനനും ആത്യന്തിക ആശ്രയവും ഭഗവാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഇവിടെ എന്താണ് വന്ന ജീവാത്മാവ്? ഈ ഭൗതിക പ്രകൃതിയിലെത്തുമ്പോ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങള് പ്രഭാവത്താല് ആ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതിയാണ് ആ ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം വരുമ്പോഴാണ് അങ്ങനെ. അതല്ലെന്നുണ്ടെങ്കില് ഈ നമ്മുടെ സോൾ എന്ന് പറയുന്നതും സ്പിരിച്വല് തന്നെയാണ്. നമ്മുടെ ആത്മാവും ദൈവിക ഗുണങ്ങളോടെ ഉള്ളത് തന്നെയാണ്, ഭഗവത് അംശമായതുകൊണ്ട്. പക്ഷെ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം വരുമ്പോഴ് ത്രിഗുണങ്ങളുടെ അധീനത്തിലാവുകയാണ്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അങ്ങനെ ആ ത്രിഗുണങ്ങൾക്ക് അധീനരായിട്ട് കർമ്മം ചെയ്യേണ്ടി വന്നതുകൊണ്ട് അവര് ചിലപ്പോ നല്ല കർമ്മങ്ങൾ ചെയ്യും, ചിലപ്പോൾ ദോഷമുള്ള കർമ്മങ്ങൾ ചെയ്യും, അല്ലെ? അങ്ങനെ നല്ലതായിട്ടും ചീത്തയായിട്ടുമുള്ള നാനായോനികളില് ഈ ജീവന് വീണ്ടും വീണ്ടും പിറവിയെടുക്കേണ്ടി വരുന്നു എന്നാണ് പറയണേ. അപ്പൊ നന്മയും തിന്മയും ഒക്കെ ഒരാളിൽ തന്നെ ഉണ്ടാവും, അല്ലെ? ഗുണങ്ങളുടെ അതിപ്രസരം അനുസരിച്ച്. നമ്മളപ്പോ തമോ ഗുണമുള്ളവര് നമ്മള് രജോ ഗുണത്തിലേക്ക് വരണം, രജോ ഗുണമുള്ളവര് സത്വഗുണത്തിലേക്ക് വരണം. അതൊക്കെ ത്രിഗുണങ്ങളെ പറ്റിയിട്ട് നാളത്തെ അധ്യായത്തില് ഡീറ്റെയിൽ ആയിട്ട് പറയും. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. ഓരോ ആളുകളുടെയും ചിലപ്പോഴത്തെ പെരുമാറ്റം, അല്ലെ? ചിലപ്പോ ദേവന്മാരുടെ പോലെ അത്രയും നന്മ ഉള്ള പ്രവൃത്തികൾ ചെയ്യും, എന്നാൽ ചിലപ്പോഴോ വളരെ ദോഷമുള്ള രീതിയിലുള്ള പ്രവൃത്തി ചെയ്യും, അല്ലെ? ആസുരിക പ്രവൃത്തികൾ ചെയ്യും. പിന്നെ ചിലപ്പോ വന്യമൃഗത്തിന്റെ പോലെയൊക്കെ പെരുമാറും, അല്ലെ? അതൊക്കെ ആ ഗുണങ്ങളുടെ പ്രഭാവം കാരണമാണ്, ത്രിഗുണങ്ങളുടെ. ഇപ്പൊ പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. നമ്മുടെ ഗുണകർമ്മം അനുസരിച്ച്, ആഗ്രഹം അനുസരിച്ച്, അല്ലെ, ഏതായിട്ടാണ് നമ്മൾ ഇനി ജനിക്കാൻ പോണേ നമുക്കറിയില്ല. ഇതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത് അത്രേ സത്യം. അപ്പോ ഭൗതിക പ്രകൃതിക്ക് അധീനമായിട്ടാണ് ജീവൻ ഇങ്ങനെ എല്ലാതും നല്ലതോ ചീത്തയോ ഒക്കെ കർമ്മങ്ങള് ചെയ്യേണ്ടി വരുന്നത്. 24. യ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ എന്തൊക്കെ അറിയണം നമ്മൾ? ജ്ഞാനം എന്തിനെയൊക്കെ പറ്റിയിട്ടാ വേണ്ടത്? ഭൗതിക പ്രകൃതിയെ പറ്റിയിട്ട്, ജീവസത്തയെ, അതുപോലെ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും ഒക്കെ വിശദമായിട്ട് അറിയണം. അങ്ങനെയുള്ളവർക്കാണ് ഇവിടെ നിന്ന് മോക്ഷം ലഭിക്കണേ എന്നാ പറയണേ. ഇപ്പോഴത്തെ അവസ്ഥ, നമ്മളിപ്പോ ഏത് ലെവലില് ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്ക് ഇനി ജന്മം വേറെ ഉണ്ടാവില്ല. അങ്ങനെ ഈ ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞാല് എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്തൊക്കെ ജ്ഞാനാണ് നമ്മൾ നേടേണ്ടത്? ഈ ജീവാത്മാവിനെ കുറിച്ച് അറിയണം, ഭൗതിക പ്രകൃതിയെ കുറിച്ച് അറിയണം,
പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെക്കുറിച്ചും വിശദമായിട്ട് അറിയണം. അങ്ങനെ വന്നാല് നമ്മൾക്ക് പിന്നെ വീണ്ടും ഇവിടെ ഈ ഭൂമിയിൽ ജനിച്ചു വരേണ്ടി വരില്ല. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ഭൗതികതയിൽ വന്നത്? ജീവാത്മാവിന് ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛിച്ചത് കൊണ്ട് ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ച ശരീരം നൽകി ഭഗവാൻ ഭൗതിക ലോകത്തേക്ക് അയച്ചേക്കണതാ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ എന്ത് വേണം? മഹാപുരുഷന്മാരുടെയും ആചാര്യന്മാരുടെയും സഹവാസവും സ്വപ്രയത്നവും കൊണ്ട് നമ്മുടെ സ്ഥിതി മനസ്സിലാക്കണം നമ്മള്. എന്നിട്ട് പുരോഗമനത്തിന് വേണ്ടി കഠിനമായി ദൃഢനിശ്ചയത്തോടെ പ്രയത്നിക്കണം. എന്നാലേ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. ഇനി ജനിമൃതികളില്ല ഒഴിവാക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. 30ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. എന്നാല് ഈ ജീവാത്മാവിന്റെ ലക്ഷണം അതാണ് പ്രജ്ഞ, കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയും. മുൻ ജന്മങ്ങളിലൊക്കെയുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ടാണ് നമുക്കിപ്പൊ ഈ ശരീരം ലഭിച്ചിരിക്കുന്നത്. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഈ ശരീരം നൽകപ്പെട്ടു. ആ ശരീരം കൊണ്ടോ നമ്മൾ തദനുസൃതമായിട്ട് പ്രവർത്തിക്കുകയാണ്. നാം ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രം സ്വീകരിക്കാറില്ലേ? അതുപോലെയാണ് ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ചിട്ട് യോജിച്ച ഒരു ശരീരമാകുന്ന വസ്ത്രം ലഭിച്ചിരിക്കുകയാണ് ഇപ്പോ. ഇപ്പൊ പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് ശരീരം എന്ന് വേണമെങ്കിൽ പറയാം. ആഗ്രഹങ്ങൾ ഹേതുവായിട്ടാണ് സുഖദുഃഖങ്ങളൊക്കെ വന്നു ചേരുന്നത്. നമ്മളല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്, ഉള്ളിലിരുന്ന് പരമാത്മാവ് ചെയ്യിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പൊ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് പ്രവർത്തനം ചെയ്യുന്നത്, അതല്ലാതെ ആത്മാവ് പ്രവർത്തനം ചെയ്യുന്നില്ല എന്നുള്ള അറിവാണ് യഥാർത്ഥത്തിലുള്ള കാഴ്ചപ്പാട് എന്നാണ് പറയണത്. അപ്പൊ ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം, നമ്മൾ വെറും ഒരു പാവയാണ് അല്ലെ, നൂൽപാവ. നമ്മളെ ഇങ്ങനെ പിടിച്ചു വലിച്ച് ഓരോന്ന് കർമ്മം ചെയ്യിപ്പിക്കണതാണ് അല്ലെ. 34. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എന്താ പറയണേ? ഈ സൂര്യപ്രകാശം അല്ലെ, അത് സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. സൂര്യൻ ഉണ്ട്, അതാ ഉദിച്ച് വെളിച്ചം വരുന്നുണ്ട് അല്ലെ, സൂര്യപ്രകാശം വരുന്നുണ്ട് എന്ന്. അപ്പൊ സൂര്യൻ അവിടെ ഉണ്ട് എന്ന്. അതുപോലെ ഈ ജീവാത്മാവ് നമ്മൾ അനങ്ങുക ഒക്കെ ചെയ്യുമ്പോ അതിന്റെ അവബോധം കാരണം നമുക്കറിയാം ജീവാത്മാവ് അവിടെ ശരീരത്തിലുണ്ട് എന്ന്. ഇപ്പൊ ഒരാള് മരിച്ചു കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് കണ്ണും മൂക്കും എല്ലാം ഉണ്ട്, പക്ഷെ അയാളുടെ അവബോധം ഇല്ല. കാണാൻ പറ്റില്ല, അയാൾക്ക് കേൾക്കാൻ പറ്റില്ല അല്ലെ. ശരീരവും ഇന്ദ്രിയങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, പക്ഷേ അവബോധം നഷ്ടപ്പെട്ടു. അതാ നമ്മൾ മരിച്ചു എന്ന് പറയണത്. അപ്പൊ ഈ അവബോധം, ഈ ജീവൻ അല്ലെങ്കിൽ ഈ ആത്മാവ്, അത് നമുക്ക് എപ്പോഴും വേണം അല്ലെ. അതാണ് നമ്മുടെ ശരീരത്തിനെ പ്രകാശമാനമാക്കുന്നത് അവബോധത്താല്. അപ്പോ ഈ സൂര്യൻ ഈ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുണ്ട്, അതേപോലെയാണ് ഈ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ശരീരത്തിനെ പ്രകാശമാനമാക്കുന്നത് എന്ന് നമ്മൾ അറിയാം. പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ശരീരത്തിലെ ആത്മാവ് ഉള്ളപ്പോൾ പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിലോ പിന്നെ പ്രജ്ഞ ഒട്ടും അവശേഷിക്കണില്ല, അവബോധമില്ല പിന്നെ ആ ശരീരത്തിന് അല്ലെ. ജഡം മാത്രമായി. അതുവരെ പേരെടുത്ത് വിളിക്കും നമ്മൾ അല്ലെ. പിന്നെ അവബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബോഡി എന്നാ പറയാ അല്ലെ, ശരീരം എന്നേ പറയുള്ളൂ, പേര് പോലും പിന്നെ നഷ്ടപ്പെടും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ കാണിച്ചത്? ഒരു കത്തിയാണ് കാണിച്ചത് അല്ലെ. കത്തി ഇപ്പോ ഓരോരുത്തരുടെയും അവബോധം അനുസരിച്ച് ആണ് അതിന്റെ ഉപയോഗം. അതായത് ഒരു കള്ളന്റെ കയ്യില് കത്തി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കള്ളൻ ചിലപ്പോ അത് ഒരാളെ ഉപദ്രവിച്ചിട്ട് പണം തട്ടിയെടുക്കാൻ ഉപയോഗിക്കും. നേരെ മറിച്ച് ഒരു സർജന്റെ കയ്യില്, ഒരു ഡോക്ടറുടെ കയ്യിലാണ് കത്തി എന്നുണ്ട്, ഡോക്ടർ ഉപയോഗിക്കുന്നത് ആ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലെ? അപ്പൊ ഓരോ അവബോധത്തിനനുസരിച്ചാണ് ഓരോ കർമ്മങ്ങള് കണക്കാക്കുന്നത്. പാപപുണ്യങ്ങളൊക്കെ വന്നു ചേരുന്നത് മനോഭാവം അനുസരിച്ചാണ്, അവബോധം അനുസരിച്ചാണ്. അത് കാണിക്കാനാണ് ഇവിടെ. 35-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുർയാന്തി തേ പരം. ശരീരത്തിനും, അതായത് ക്ഷേത്രം, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ആർക്കാണ് പരമപദം കിട്ടുക എന്നാണ്. അപ്പോ ഈ ശരീരത്തിനെ, അതുപോലെ ആ ശരീരത്തിനകത്തുള്ള ആത്മാവിനെയും അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി എന്ന് വെച്ചാൽ പലതരം ദൃഷ്ടികളുണ്ട് അല്ലെ? നമ്മള് ഇപ്പൊ മാംസചക്ഷുസ് കൊണ്ട് നമ്മൾ കാണണത്. എന്നാ അർജുനന് വിശ്വരൂപം ദർശിക്കാൻ ഭഗവാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നുണ്ട്. ഇനി ജ്ഞാനചക്ഷുസ് എന്ന് പറഞ്ഞാല് ജ്ഞാനദൃഷ്ടി, അറിവ് തന്നെ. അറിവ് നമുക്ക് കിട്ടുമ്പോ നമ്മളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരും. നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്, അല്ലെ? ഇതുവരെ വിചാരിച്ച പോലെയല്ല. അറിവ് നേടിയപ്പോ നമ്മൾ അജ്ഞരായി നടന്ന പോലെ ആവില്ല, അല്ലെ? ജ്ഞാനം സമ്പാദിച്ചതിന് ശേഷം നമ്മള് കാഴ്ചപ്പാട്, നമ്മുടെ അവബോധം എല്ലാം മാറുന്നുണ്ട്. അപ്പൊ അതാണ്. അപ്പൊ ജ്ഞാന ദൃഷ്ടി കൊണ്ട് നമ്മള് ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ഒക്കെ നല്ലപോലെ ജ്ഞാനം സമ്പാദിച്ച് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും പിന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും. അതായത് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ത്രിഗുണങ്ങളുടെ അതിപ്രസരത്താല് നമ്മൾ നല്ലതും ചീത്തയുമായിട്ടുള്ള പല പല കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെ? അങ്ങനെ നമ്മൾക്ക് ഇവിടെ തന്നെ ഇങ്ങനെ ചുറ്റി തിരിയേണ്ടി വരും. ഈ ഭവസാഗരത്തിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാവില്ല. അപ്പോ അതിന് ഈ മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണ് എന്നറിയണം. എന്താണ് പ്രക്രിയ? കൃഷ്ണാവബോധം, അല്ലെ? കൃഷ്ണാവബോധത്തിലൂന്നി ഭഗവത് സേവനം ചെയ്യുക. എന്നാൽ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ പദം പ്രാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് ജ്ഞാനം നേടണം. എന്നിട്ട് ജ്ഞാനദൃഷ്ടി കൊണ്ട് ഏത് ശരി, ഏതാണ് ശ്രേഷ്ഠതമമായിട്ടുള്ള ആ പ്രക്രിയ എന്ന് മനസ്സിലാക്കി അത് ചെയ്ത് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തണം. പരമപദപ്രാപ്തിയിലേക്ക് നമ്മൾ എത്തണം. അതാ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ ശരീരം, അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വിശദീകരിച്ചു, അല്ലെ? ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും നമുക്ക് അവസരം വേണം. സത്സംഗം ആണ് ഒരു വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം. ഭക്തരെ കണ്ടുമുട്ടുക, അല്ലെ? ഭക്തരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കുക. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. ജഡപദാർത്ഥവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കണം. ജഡപദാർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്, അല്ലെ? പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ശരീരം. അതില് ആ ഉള്ളിലെ ആ പ്രജ്ഞ അല്ലെങ്കിൽ ആ അവബോധം, ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം വെറും ജഡാണ്, അല്ലെ? ബോഡി ആയി മാറും. അപ്പൊ അവ തമ്മിലുള്ള, ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ അതാണ്. അർജുനൻ ഇപ്പൊ ഇവിടെ കൃഷ്ണൻ ഗുരുവായിട്ട് വന്നിട്ടുണ്ട്, അല്ലെ? കിട്ടി. ആധ്യാത്മിക ആചാര്യന്റെ വിവിധ ഉപദേശങ്ങളാല് ശിഷ്യൻ ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും. ഇതുവരെ വിചാരിച്ച പോലെയല്ല നമ്മൾ, അല്ലെ? ഇപ്പൊ നമ്മള് ഭഗവത്ഗീത പഠിക്കുന്നതിന് മുമ്പുള്ള പോലെയല്ല. ഇപ്പൊ മനസ്സിലാക്കി വരുമ്പോ നമുക്ക്, അല്ലെ, കുറെ കാര്യങ്ങൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ കുറച്ചൊക്കെ മാറി വരും. അപ്പോ ഈ ശരീരം ജഡമായിട്ടുള്ളതാണ്. അതിനെ 24 മൂലകങ്ങളായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കും. നമ്മൾ കണ്ടു. ഒരു സ്ഥൂലമായ ആവിഷ്കാരമാണ് ഈ ശരീരം. മനസ്സും വൈകാരിക വൃത്തികളും സൂക്ഷ്മമായിട്ടുള്ള ആവിഷ്കാരങ്ങളാ. അപ്പൊ ഈ 2 വിഭാഗങ്ങളുടെ സങ്കലനമാണ് ജീവലക്ഷണങ്ങള്. ഇവയ്ക്കെല്ലാം ഉപരി ജീവാത്മാവുണ്ട്, അല്ലെ? ഉള്ളില് പരമാത്മാവും ഉണ്ട്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെയും പ്രവർത്തിച്ചു പോരുന്നത്. അപ്പൊ പരമാത്മാവിന്റെ സ്ഥിതിയും അറിയാൻ കഴിയണം നമുക്ക്. അങ്ങനെ അറിയാൻ കഴിഞ്ഞാല് ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് നമ്മൾ അർഹരാകും എന്നാണ്.
ഭക്തരുമായി സഹകരിച്ചിട്ട് ഭഗവാനെ മഹത്വപ്പെടുത്തുന്നതിലൂടെ മാത്രമാണ് നമുക്ക് ജീവിതത്തിന്റെ പരിപൂർണത കൈവരിക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, പ്രകൃതി, പുരുഷൻ, ഇതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായോ? മാതാജി ഹരേ കൃഷ്ണ. ചോദിക്കോ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. അതെ. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവാണോ അതോ നമ്മള് മനസ്സോ അങ്ങനെ എന്തെങ്കിലും ആണോ? ജീവാത്മാവ്, നമ്മുടെ ആത്മാവ്, ജീവൻ, സത്ത, പ്രജ്ഞ, അവബോധം എന്നൊക്കെ പറയാം. ഓക്കെ. ജീവൻ, ജീവാത്മാവ്. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി ഹരേ കൃഷ്ണ. ചോദിക്കൂ. മാതാജി, ഇതിനു മുമ്പ് നമ്മൾ ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാൻ എല്ലാവരിലും കുടികൊള്ളുന്നു, പക്ഷേ ഭഗവാനിൽ ഒന്നും കുടികൊള്ളുന്നില്ല എന്ന്. അതെ. അപ്പൊ ഈ അധ്യായത്തില് 3-ാമത്തെ ശ്ലോകത്തിൽ പറയണു സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാൻ. അതെ, ഭഗവാൻ എല്ലാവരിലും ഉണ്ട്. എല്ലാവരിലും പരമാത്മാവായിട്ട് എല്ലാ ജീവികളിലും ഭഗവാനുണ്ട്. ഭഗവാനില് ആരുമില്ല. ഭഗവാനില് നമ്മളൊന്നുമില്ല. നമ്മളുടെ ഒക്കെ ഉള്ളില് ഭഗവാൻ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഓരോ ജീവികളുടെ, ഓരോ അമീബയുടെ ഉള്ളിലും ഉണ്ട് ഭഗവാൻ. അതിന്റെ ആൻസർ എന്താ? സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണ്? എന്താ അതിന്റെ ആൻസർ എന്താ എഴുതേണ്ടത്? സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ചോദ്യോത്തരവേളയല്ലേ, ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് നമ്മൾ കടന്നില്ല. ചോദ്യോത്തരവേള ക്ലിയർ ആയോ മാതാജി? ക്ലിയർ ആയി മാതാജി. മനസ്സിലായി. ഹരേ കൃഷ്ണ. ആൻസർ ആയിട്ടില്ലല്ലേ? വ്യക്തായി മനസ്സിലായി മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇന്നലത്തെ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ അതിലില്ലേ, അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? അത് വ്യക്തമായിട്ട് ഇന്നലത്തെ ലെസണിലുണ്ടല്ലോ, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് പറഞ്ഞു കൊടുക്കൂ. ആരെങ്കിലും എഴുതിയത് പറഞ്ഞു കൊടുക്കൂ. ഞാൻ കണ്ടില്ല, അത് നോക്കിയപ്പോ കണ്ടില്ല. അർച്ചാ വിഗ്രഹം അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം. 637 സെക്കൻഡ് പാരഗ്രാഫാണ്. 637 സെക്കൻഡ് പാരഗ്രാഫ്. ഇനിയിപ്പോ ടെക്സ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ ആൻസർ പറഞ്ഞും കൊടുത്തോളൂ. പറഞ്ഞോളൂ. സർവ പറഞ്ഞു കൊടുത്തോളൂ. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. സങ്കീർണമായ, മനസ്സിലാവണില്ല. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള എനിക്ക് ക്ലിയർ ആവണില്ല. പ്രാതിനിധ്യമുള്ള ഉള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്, ദിവ്യരൂപമാണ്, അവതാരമാണ്. ഈശ്വരനുണ്ട്. ഓക്കെ, അപ്പൊ അതായി. ഇനി ഇന്നത്തെ ചോദ്യങ്ങൾ വായിച്ചോളൂ.
അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയണം? എന്തൊക്കെയാ പ്രകൃതി എന്തൊക്കെയാണ് പുരുഷൻ ക്ഷേത്രം പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെല്ലാം അറിയാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതെ അതെ ഭഗവാൻ അടുത്തത്. നൽകുന്ന ഉത്തരങ്ങൾ. മാതാജി അതിന് നൽകുന്ന ഉത്തരം എവിടം വരെ എഴുതണം മാതാജി? അത് ഓരോ 6 ഉത്തരം ചെറുതായിട്ട് എഴുതിയാൽ മതി. ആ ഒരു ശ്ലോകത്തിന്റെ ഈ ശരീരമാണ് അല്ലല്ല. ക്ഷേത്രം. ശരീരമാണ് പ്രകൃതി ക്ഷേത്രം. അതിനെ പ്രകൃതി എന്ന് പറഞ്ഞ ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതുവായിട്ടുള്ളത് അത് പ്രകൃതി. പുരുഷൻ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന ആള്, ആസ്വാദകൻ, എൻജോയർ, അതാണ് പുരുഷൻ പറഞ്ഞാല്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്. ആത്മാവും ഉണ്ട് പരമാത്മാവും ഉണ്ട്. 2 ക്ഷേത്രജ്ഞനുണ്ട് എന്ന് പറഞ്ഞു. നോവർ ഓഫ് ദ ബോഡി, അതാണ് ക്ഷേത്രജ്ഞൻ. ജ്ഞാനം എന്ന് പറഞ്ഞ അത് ക്ഷേത്രത്തിനെയും ക്ഷേത്രജ്ഞന്മാരെയും അറിയലാണ് ജ്ഞാനം, സ്പിരിച്വൽ നോളജ്. ജ്ഞേയം എന്ന് പറഞ്ഞാൽ എന്തിനെയാണോ നമ്മൾ അറിയേണ്ടത് അതാണ് ജ്ഞേയമായിട്ടുള്ളത്. എന്തിനെയാ നമ്മൾ അറിയേണ്ടത്? പരമാത്മാവിനെയാണ് അറിയേണ്ടത് അല്ലേ? അപ്പൊ അതാണ് ജ്ഞേയം. ഓക്കെ, 6 കിട്ടിയോ? മാതാജി പുരുഷൻ എന്ന് പറഞ്ഞു തരുമോ? പുരുഷൻ എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അതായത് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം എന്നുള്ള ശ്ലോകം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും തപസ്സുകളുടെയും എല്ലാത്തിൻ്റെയും ആസ്വാദകൻ ഭഗവാനാണ് എന്ന് അവിടെ നമ്മൾ പഠിച്ചു. അതായത് എൻജോയർ, ആസ്വാദകൻ, അതാണ് പുരുഷൻ എന്ന് പറഞ്ഞ. നമ്മൾ എന്തർപ്പിക്കുമ്പോഴും എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ ഫലമൊക്കെ ഭഗവാൻ അർപ്പിച്ചിട്ട് കൊടുക്കുക. കാരണം ഭഗവാൻ അവിടെ എൻജോയർ ആയിട്ട് ഉണ്ട്. ഭഗവാൻ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഉത്തമ പുരുഷനെ പറ്റി ഇനി നമ്മൾ 15ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. നാളത്തെ അധ്യായത്തിൽ നമ്മൾ ത്രിഗുണങ്ങളെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അങ്ങനെ ഓരോന്ന് പഠിച്ച് ഇതാ അവസാനിക്കാൻ പോവുക അല്ലേ? ഇനി ഏതാ അറിയാ? ഏതാ? 24 ഘടകങ്ങൾ. ഘടകങ്ങൾ അവിടെ പറഞ്ഞു തന്നൂലോ. അത് എഴുതാൻ പറ്റിയില്ല. എഴുതിയോ? പഞ്ചമഹാഭൂതങ്ങൾ അതല്ലേ? അതെ അത് ലെസൺ പഞ്ചമഹാഭൂതങ്ങൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ. നിത്യാഹങ്കാരവും പ്രകൃതിയുടെ അവ്യക്ത നിലയുള്ള 3 ഗുണങ്ങളും ത്രിഗുണങ്ങൾ. പിന്നെ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ്, അന്തരേന്ദ്രിയം. ഇന്ദ്രിയ വിഷയങ്ങൾ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. പിന്നെ അതെല്ലാം കൂടെ 24. പിന്നെ ഷോർട്ട് ആയിട്ട് എഴുതിയാൽ മതിയോ? പഞ്ചമഹാഭൂതങ്ങൾ, നിത്യഹങ്കാരം, അങ്ങനെ എഴുതിയാലും മതി. അറിയാൻ വേണ്ടിട്ട് എഴുതിക്കോളൂ. 5 എഴുതിക്കോളൂ, അറിഞ്ഞോട്ടെ. അപ്പൊ 3ാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞില്ലേ, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെ? ക്ഷേത്രജ്ഞൻ അല്ലേ? ക്ഷേത്രജ്ഞനാണ്. ക്ഷേത്രജ്ഞൻ തന്നെയാണല്ലേ? അതെ. ഈ ശരീരം ക്ഷേത്രം എന്ന് പറയുന്നു. ഈ ശരീരത്തിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. അതെ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിൽ എങ്ങനെ തുടച്ചു മാറ്റാം? എങ്ങനെയാ തുടച്ചു മാറ്റുക? അതെ, ഹരിനാമ മന്ത്രം ജപിക്കുക തന്നെ. അതന്നെ ഏറ്റവും വലിയ മാർഗം. ഹരിനാമ കീർത്തനം. അതെ, ഹരിനാമ ജപിക്കുക. മന്ത്രജപം. ഹരിനാമ മന്ത്രജപം. അത്രേ ഉള്ളൂ. പിന്നെന്താ? 5 ക്വസ്റ്റ്യൻസ്. ആൻസറുമായി. അപ്പൊ ഭഗവത്ഗീതയിലെ ചോദിക്കും. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി 5 പറഞ്ഞില്ല, അതൊന്ന് പറയാമോ മാതാജി? ഓരോ ഇന്ദ്രിയം, ഇപ്പൊ കണ്ണിന് രൂപം കാണുക, ഓരോ രൂപങ്ങൾ കാണുക അല്ലേ? കണ്ണ്. ചെവിയോ കേൾക്കുക, ശബ്ദം, ഓരോരോ നല്ല നല്ല ശബ്ദങ്ങൾ കേൾക്കാൻ ആസക്തി ഉണ്ടാവും അല്ലേ? അതുപോലെ പിന്നെന്താ? മൂക്കിന് നല്ല നല്ല ഗന്ധം മണക്കാന് തോന്നും. പിന്നെന്താ? രുചി അല്ലെ? നാവിൻ രസം നാവിന്. പിന്നെയോ സ്പർശനം. രൂപം
സ്പർശനം നല്ല നല്ല സ്പർശനം ആഗ്രഹിക്കുക അല്ലേ? ഓക്കെ മാതാജി, താങ്ക് മനസ്സിലായി? യു. ക്ലിയർ ആയി? ക്ലിയർ ആയി. വേറെന്തെങ്കിലും? അപ്പോ 5-8 മിനിറ്റും കൂടെ ഉണ്ട് അല്ലേ? നമുക്ക് ഒരു ശ്രീല പ്രഭുപാദിനെ കുറിച്ച് ഒരു സംഭവം പറഞ്ഞു തരാം. അപ്പൊ ശ്രീല പ്രഭുപാദ് ഗൃഹസ്ഥാശ്രമമൊക്കെ ഉപേക്ഷിച്ചിട്ട് 54 വയസ്സുള്ളപ്പോൾ വൃന്ദാവനത്തിൽ താമസിച്ചു. അവിടെ രാധാ ദാമോദർ ടെമ്പിളിൽ താമസിച്ചുകൊണ്ട് അവിടെ ഭാഗവതമൊക്കെ ഇംഗ്ലീഷിലേക്ക് ആദ്യമായിട്ട് ട്രാൻസ്ലേഷൻ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് വേറെ ജോലിയൊന്നും ഇല്ല അല്ലെ? അപ്പൊ പണമൊന്നും ഇല്ല ജീവിക്കാനൊക്കെ. ആഹാരത്തിനോ വസ്ത്രത്തിനോ ഒന്നും അങ്ങനെ പണമൊന്നും കിട്ടാറില്ല. പിന്നെ മാത്രല്ല, എന്തെങ്കിലും പണം കിട്ടിയാലോ അദ്ദേഹം എന്താ ചെയ്യുക, ഈ ട്രാൻസ്ലേറ്റഡ് പേപ്പേഴ്സ് ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അതൊക്കെ പ്രിന്റ് ചെയ്യിച്ചു കൊണ്ടുവരും. അങ്ങനെ പണമൊക്കെ തീരും കയ്യിലുള്ള. അങ്ങനെ അദ്ദേഹം ഈ ഒരു ദിവസം ഇങ്ങനെ എന്നും വൃന്ദാവനിലെ ടെമ്പിളിലൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ തൊഴാനൊക്കെ പോകുമ്പോൾ ദില്ലിയിലെ ഒരു സുപ്രീം കോടതി ജഡ്ജി അദ്ദേഹത്തിന് കാണാനിടയായി. അപ്പോഴ് ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ദ്വൈവാരിക പ്രസിദ്ധീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ച ആളായിരുന്നു ആ സുപ്രീം കോടതി ജഡ്ജ്. അപ്പൊ ജഡ്ജി പറഞ്ഞു ഇദ്ദേഹത്തെ, സ്വാമി എന്താണ് അങ്ങേക്ക് സുഖാണോ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു ഉവ്വ് സുഖാണ്, പക്ഷെ ഇപ്പോ ഈ ട്രാൻസ്ലേറ്റഡ് ഇതൊക്കെ ഉണ്ടല്ലോ ബുക്സ് ഒക്കെ, അതൊന്നും പ്രിന്റ് ചെയ്യാനൊന്നുമുള്ള അങ്ങനെയുള്ള ധനസ്ഥിതി ഉണ്ടാവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ അങ്ങയെ സഹായിക്കാം, ഞാൻ എല്ലാ മാസവും അങ്ങേക്ക് 10 രൂപ നൽകാം. അന്നേ കാലത്ത് 10 രൂപയ്ക്ക് വലിയ വിലയൊക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു എന്റെ വീട്ടിലേക്ക് വന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്രസ്സൊക്കെ കൊടുത്തു. പ്രഭുപാദ് ഒരു നാള് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലാണ്. പക്ഷെ കുറച്ച് ദൂരം ട്രെയിനിലും പിന്നെ നടന്നും ക്ഷീണിച്ചും ഒക്കെയാ പോകുന്നത്. അങ്ങനെ അവിടെ അഡ്രസ്സ് കണ്ടെത്തി വന്നപ്പോൾ ഗേറ്റിലെത്തിയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു അദ്ദേഹം ഇവിടെ ഇല്ല. അകത്ത് വരാനോ വിശ്രമിക്കാനോ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം ഇവിടെ ഇല്ല, എപ്പോഴും വരും അതറിയില്ല, കുറെ വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് അവിടെ നിൽക്കുകയാണ് വെയിലും കൊണ്ടിട്ട്, കടുത്ത വെയിലാ. അപ്പോഴ് വഴിയിലൂടെ ഒരാള് പോകുകയായിരുന്നു സൈക്കിളില്. അപ്പൊ അദ്ദേഹം കണ്ടു, പക്ഷെ ശ്രദ്ധിച്ചു, പക്ഷെ നിർത്താതെ അദ്ദേഹം പോയി. അദ്ദേഹം ആരായിരുന്നു എന്ന് വെച്ചാ ഈ പ്രഭുപാദിന്റെ ഗുരു ഉണ്ട്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അദ്ദേഹം വലിയ വൈദിക പണ്ഡിതനായിരുന്നു. അദ്ദേഹം 64 ഗൗഡീയ മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മഠം ഇതിന്റെ അടുത്താ. ആ മഠത്തിലത്തെ ഒരു അന്തേവാസിയായിരുന്നു ആ വഴി സൈക്കിളിൽ പോയിരുന്നത്. അപ്പോഴ് അദ്ദേഹം കണ്ടു, അഭയ് ബാബു എന്താ ഇവിടെ നിൽക്കുന്നേ? ഓ എന്തെങ്കിലും കാര്യം കാണുമായിരിക്കും എന്ന് പറഞ്ഞ് അയാൾ പോയി. 3 മണിക്കൂർ കഴിഞ്ഞ് തിരികെ വരുമ്പോഴും ഇതേപോലെ പ്രഭുപാദ് അവിടെ നിൽക്കുകയാണ്. അന്ന് പ്രഭുപാദൊന്നും ആയിട്ടില്ല കേട്ടോ, അന്ന് അഭയ് ചരൺ ആണ്. അങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കണേ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇങ്ങനെ ജഡ്ജി 10 രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പൊ അതിനാണോ ഇത്രയും കഷ്ടപ്പെട്ട് വൃന്ദാവനിന്ന് വന്നത്? ഞാൻ അങ്ങേക്ക് 10 രൂപ തരാം എന്ന് പറയാണ്. കാരണം ഇപ്പൊ നമ്മുടെ മഠത്തില് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പൊ അത് കാരണം ഞാൻ വിചാരിച്ച 10 രൂപ താങ്കൾക്ക് തരാൻ സാധിക്കും എന്ന് പറഞ്ഞ് മഠത്തിലെ കൂട്ടിക്കൊണ്ടുപോയിട്ട് 10 രൂപ കൊടുത്തു. അപ്പോഴ് പ്രഭുപാദിന്റെ ദേഹം നോക്കിയപ്പോഴ് ഒക്കെ പഴകിയ ഡ്രസ്സുകളാ ധരിച്ചിരിക്കണേ. അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ വസ്ത്രമൊക്കെ മാറ്റി വാങ്ങാറായിട്ടുണ്ട്, അപ്പോ പുതിയവ വാങ്ങൂ എന്ന് പറഞ്ഞിട്ട് 5 രൂപ കൂടി കൊടുത്തു. സന്തോഷായി. അപ്പൊ എന്നിട്ട് പറഞ്ഞു, എല്ലാ മാസവും ഞാൻ അവിടെ എത്തിച്ചോളാം, അങ്ങ് ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വരുമൊന്നും വേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് ആ 15 രൂപയും കൊണ്ട് നേരെ പോയത്. നമ്മളാണെങ്കിലോ ക്ഷീണിച്ചു എന്ന് പറഞ്ഞ് നേരെ ഹോട്ടലിൽ കയറും അല്ലേ? പ്രഭുപാദ് നേരെ പോയത് ഭാഗവതം വിവർത്തനം ചെയ്തത് പേപ്പേഴ്സ് ഒക്കെ എടുത്ത് അത് പ്രിന്റ് ചെയ്യിക്കാൻ വേണ്ടി പോയി.
അങ്ങനെ എല്ലാവർക്കും ഭാഗവതത്തിന്റെ അമൃതം ലഭിക്കണം, അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഉദ്ദേശം. അപ്പൊ അന്ന് അദ്ദേഹം എത്ര സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ് ഈ ഒരു ഭക്തി പ്രസ്ഥാനം കെട്ടിപ്പടുത്തത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഇന്നിപ്പോ നമ്മൾക്ക് വളരെ സുഖമാണ് അല്ലെ, നമ്മുടെ അതത് വീടുകളിൽ ഇരുന്നിട്ട് നമ്മളിങ്ങനെ അല്ലെ ഈ മോഡേൺ ടെക്നോളജീസ് ഒക്കെ ഉപയോഗിച്ച് നമ്മൾ സുന്ദരമായിട്ട് ഇരുന്നിട്ട് നമുക്ക് പഠിക്കാൻ മാത്രമേ വേണ്ടതുള്ളൂ. അതൊക്കെ ശ്രീല പ്രഭുപാദിന്റെ ആ ഒരു സ്ട്രഗിളിന്റെ ഒരു റിസൾട്ടാണ് ഇപ്പൊ നമ്മള് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി 5 ദിവസം കൂടെ പ്രഭു പറയൂ. ഇല്ല മാതാജി, എല്ലാം കംപ്ലീറ്റ് ആയി. അതല്ല, 5 ദിവസം കൂടെ കഴിഞ്ഞാല് നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. ഇനി നിങ്ങള് ലെവൽ 2 നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ട് മാതാജി, ലെവൽ 2 പോണം. എല്ലാവരും ലെവൽ 2 പോകണം. അത് എപ്പോഴാ തുടങ്ങുക? ദ വെരി നെക്സ്റ്റ് ഡേ. എക്സാമിന് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ പെട്ടെന്ന് പോകാൻ പറ്റില്ല. 18 ക്ലാസ് കഴിഞ്ഞാ പിറ്റേന്ന് എക്സാം. പിറ്റേന്ന് തന്നെ ചിലപ്പോ ഒരു സത്സംഗം വെക്കും. എന്താന്ന് വെച്ചാ നമ്മൾ തമ്മില് കൂടുതൽ ഇങ്ങനെ പരിചയപ്പെട്ടിട്ടില്ല, ഇങ്ങനെ ക്ലാസ് എടുത്ത് പോണു മാത്രല്ലേ ഉള്ളൂ. വേണമെങ്കിൽ അങ്ങനെ വെക്കാം, നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ വെക്കാം. ഇതല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് ക്ലാസ്സുകൾ ലെവൽ 15 ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഈ 180 ക്വസ്റ്റ്യൻ അല്ല, 180 ഇല്ല, 18 അധ്യായത്തിൽ നിന്ന് 15 ക്വസ്റ്റ്യൻ. അത്രേ ഉള്ളൂ. അതും ഇപ്പൊ ഡെയിലി ഒക്കെ തരുന്നില്ല, അതിലെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്തിട്ടുള്ള മാത്രമേ ചോദിക്കുള്ളൂ. അതന്നെ, ഓറൽ ആണ് അല്ലെ? അതും ഒബ്ജക്റ്റീവ് ആയിട്ട് എഴുതണോ? ഇപ്പൊ തവണ മാറ്റി. ഓറൽ അല്ല, ഓറൽ അല്ല, എഴുതണം. ഒരു വൺ വേർഡിന്റെ ആൻസർ എഴുതാം. എന്നിട്ട് ഹരേ കൃഷ്ണ മാതാജി. ചോദിക്കൂ. മാതാജിന്റെ ആണോ സെക്കൻഡ് ലെവലില്? മാറണ്ടേ ടീച്ചറെ? ഇല്ല, മാറണ്ട. വേണ്ട, മാതാജിന്റെ ക്ലാസ് അത്ര രസം കേൾക്കാം. മാതാജി കഥകളൊക്കെ പറഞ്ഞു തരും, നല്ല രസമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. നമുക്കൊരു അമ്മ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഉണ്ട്. അതാണല്ലോ മാതാജി എന്ന് പറഞ്ഞാൽ. ജനാല പൂജയ്ക്ക് ഇഷ്ടമായല്ലോ. പൂജയ്ക്ക് മാതാജിയുടെ ക്ലാസ് ഒക്കെ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, മാതാജിയുടെ ക്ലാസ് വേണമെന്ന്. മാതാജി, ഈ എക്സാമിന് പിന്നെ സെലക്ട് ചെയ്യാൻ 3 ആൻസർ തന്നിട്ട് അതിന്ന് സെലക്ട് ചെയ്യണോ, അതോ നമ്മൾ? അതെ, ഒബ്ജക്റ്റീവ് ആണ്, പക്ഷെ അതൊന്ന് എഴുതണം എന്ന് മാത്രം. മഴ വരുന്നു. മാതാജി അതെ, എഴുതിയിട്ട് പേപ്പർ സബ്മിറ്റ് ചെയ്യണം അവര് ഇത്തവണ? വേണം അല്ലേ? അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കല്ല മാതാജി, ഇപ്പൊ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതാ ഞാനും ചോദിക്കണേ. അത് പറഞ്ഞു തരാം, ചോദിച്ചിട്ട് പറഞ്ഞു. ചോദിച്ചോളൂ. എന്തായാലും ഒരു 13 ദിവസം കൊണ്ട് തന്നെ വലിയൊരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മാതാജി. അതിന് എല്ലാ വിധത്തിലും നന്ദി രേഖപ്പെടുത്തുന്നു മാതാജി. അപ്പൊ ഇനിയും 18 ദിവസം കഴിയുമ്പോഴേക്കും നമ്മളൊരു വലിയൊരു ആത്മീയതയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ തന്നെ നമ്മളെ ദേഷ്യങ്ങളൊക്കെ കുറഞ്ഞ് ഒരു സാമാൻ ക്വയറ്റ് ആവാൻ തുടങ്ങി 13 ദിവസം കൊണ്ട് തന്നെ. അതൊരു വലിയ ദൈവാധീനമായിട്ട് കാണുന്നു മാതാജി. അതാണ് ഭഗവത്ഗീതയുടെ മഹത്വം, അതാണ്. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ ഈ ക്ലാസ്സിന്റെ ഈ ഗ്രൂപ്പിൽ തന്നെ 124 പേരുണ്ട്, പക്ഷെ വരുന്നത് എത്ര പേരാണെന്ന് നോക്കൂ. അപ്പൊ അതാണ്, അത്രയും പേർക്ക് വരാൻ അവർക്ക് സാധിക്കണം. 34. അതെ, എല്ലാവരും
ഭഗവാനെ കുറിച്ച് അറിയണം, ഇതൊക്കെ ഭഗവാൻ തന്ന സന്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ട് ജീവിതം ധന്യമാക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടാണ് നാമനിഷ്ഠ പ്രഭു കോവിഡ് കാലം മുതൽ കോവിഡ് കാലം മുതൽ ആരംഭിച്ച ഒരു സംരംഭമാണ് ഇത്, ഓൺലൈൻ ക്ലാസ്സസ്. എന്നിട്ടും ഇതേമാതിരി തന്നെ നമുക്ക് അമ്പലങ്ങളിൽ ഭഗവത്ഗീതയും ഇതൊക്കെ വായിക്കും കേൾക്കണേക്കാൾ വല്ലാത്തൊരു ഫീല് നമുക്ക് ഇതിൽ നിന്ന് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഓൺലൈൻ ക്ലാസ് എന്താണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ടോ ലൈവ് ആയിട്ടാണോ? അതാ ആയതുകൊണ്ടല്ല, പ്രഭുപാദ് അത്ര സരളമായിട്ടാണ് ഇതിനെ വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ ഞാൻ ഓഫീസിൽ പോണ സമയത്ത് ഗീതാജ്ഞാന യജ്ഞം എന്നൊക്കെ കണ്ടാൽ ഞാൻ ഓഫീസിൽ നിന്ന് ചാടിപ്പോവും, അതൊക്കെ കേൾക്കും. പക്ഷെ ആ കേട്ടിരിക്കുമ്പോഴൊക്കെ സുഖം ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞാൽ ഒന്നും റിപ്പീറ്റ് ചെയ്യാനോ അതെന്താണ് കേട്ടതെന്ന് പിന്നീടൊന്ന് പറയാനോ ഒന്നിനും സാധിക്കുമായിരുന്നില്ല. പിന്നീട് പ്രഭുപാദിന്റെ ഭഗവത്ഗീത വായിച്ചപ്പോഴാണ് അത് ഗ്രഹിക്കാൻ പറ്റിയത്. എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് ഗ്രഹിക്കാൻ സാധിച്ചത് അപ്പോഴും മാത്രമാണ്. അത് നമ്മളുടെ ഭഗവത്ഗീതയിലെ മീനിങ്സ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് മനസ്സിലാവില്ല മറ്റു ഭഗവത്ഗീതകള്. അങ്ങനെയാ. അത് എന്താന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മൾ ഗൗഡീയ പരമ്പരയിൽ കൂടെ വന്ന ആ അറിവാണ്. അതില് അഡീഷൻസ്, കറക്ഷൻസ്, ഡെലീഷൻസ് ഒന്നുമില്ല. ഭഗവാൻ എന്താണോ ജ്ഞാനം പകർന്നത് അത് അതേപടി നമ്മളിലേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിന് പിന്നെ സ്വന്തം ഭാവനയനുസരിച്ച് പലരും കൂട്ടിച്ചേർക്കലുകളോ വെട്ടിച്ചുരുക്കലുകളോ ഒക്കെ ചെയ്യാൻ സാധ്യത, അതൊന്നും ഇവിടെ നടന്നിട്ടില്ല. നമുക്ക് ആ യഥാർത്ഥ ജ്ഞാനം ആസ് ഇറ്റ് ഈസ് നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പോ അമ്പലങ്ങളിലുള്ള ഈ ഭഗവത്ഗീതകളിലുള്ള ശ്ലോകങ്ങളും ഇതിലെ ശ്ലോകങ്ങളും ഒന്ന് തന്നെയല്ലേ? ശ്ലോകം അല്ല, ഒന്നാണ്, ഒരേ ശ്ലോകം തന്നെയാ. വ്യാഖ്യാനങ്ങൾക്കേ വ്യത്യാസമുള്ളൂ. ഭാവാർത്ഥങ്ങള് വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലെ? അതെ, അതിലാണ് വ്യത്യാസം. അത് ഓരോരുത്തരും അവരവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് അവരവരുടെ ഭാവന അനുസരിച്ചൊക്കെ എഴുതും ശ്ലോകം വായിച്ചിട്ട് അതിന്റെ. പക്ഷെ പ്രഭുപാദ് ആസ് ഇറ്റ് ഈസ് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത് അത് പ്രഭുപാദ് മാത്രല്ല, അദ്ദേഹം ഗുരു പരമ്പരയിലൂടെ വന്നതാ. ആ അദ്ദേഹത്തിന്റെ ഗുരു. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആസ്വാദ്യകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്റെ ഗുരുവിന്റെ കൃപ കൊണ്ടാ എനിക്ക് സാധിക്കണത്, അല്ലാതെ നമ്മുടെ കഴിവൊന്നും അല്ല, നമ്മുടെ അല്ല കഴിവ്. അപ്പോ അതുപോലെ പ്രഭുപാദിന്റെ ഗുരു എന്താണോ പറഞ്ഞു കൊടുത്തത് അത് പറയുകയാണ് ചെയ്യുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ്. അതുപോലെ അങ്ങനെയുള്ള ആ പരമ്പരയിൽ വന്നതായ കാരണം ഇതില് ഇങ്ങനെ ഒമിഷൻസോ ഡെലീഷൻസോ കറക്ഷൻസോ ഒന്നുമില്ല. യഥാർത്ഥം ആസ് ഇറ്റ് ഈസ് അത് നമ്മളിൽ എത്തിയിരിക്കുകയാണ്. ലെവൽ 2 എത്ര ദിവസം ഉണ്ടാവും? 18 ദിവസം അല്ല, 1.5 മാസം എടുക്കും. അതായത് ഇപ്പോ ഇതില് ചില ശ്ലോകങ്ങളൊന്നും നമ്മൾ കവർ ചെയ്തില്ല. പക്ഷെ ലെവൽ 2 എല്ലാ ശ്ലോകങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. 700 ശ്ലോകങ്ങളും കംപ്ലീറ്റ് കവർ ചെയ്യും അല്ലേ? 700 കവർ ചെയ്യും. അപ്പോഴ് ഒരു അധ്യായം 2 ദിവസം, വലിയ അധ്യായം ആണെങ്കിൽ 3 ദിവസം ഒക്കെ എടുക്കും. കുറച്ചും കൂടി നമുക്ക് ശരിക്കും ഒന്നും കൂടി കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റും എന്നർത്ഥം. ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി. 1.5 മാസം. 1.5 മാസത്തിനുള്ളിൽ തീർക്കും. അയ്യോ, ചിലപ്പോ ഈ ക്ലാസ് പറ്റാണ്ട് വരുന്ന സമയങ്ങൾ വരും. അങ്ങനെ വേറെ സമയത്തേക്ക് മാറിക്കോളൂ, അങ്ങനെ ചെയ്യാം. ക്ലാസ് അതെ കേറാൻ പറ്റുന്ന സമയത്ത് ആ സമയത്തേക്കുള്ള ക്ലാസ്സിലേക്ക് മാറിക്കോളൂ. അല്ല, അങ്ങനെ സംഭവിക്കാം. ഹരേ കൃഷ്ണ മാതാജി, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമ്മള് യൂട്യൂബിൽ കേട്ടാ പോരെ? അത് മാതാജി ഇപ്പൊ എടുത്ത ശ്ലോകം വീണ്ടും എടുക്കും അതില്? എല്ലാം കവർ ചെയ്യും. ഇതും കവർ ചെയ്യില്ല. ഡിസംബറിൽ കഴിഞ്ഞു വേറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുണ്ട്. ആരാ പറഞ്ഞ? ഇപ്പൊ എന്തോ പറഞ്ഞു, കേട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ?
സന്തോഷം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ.